Good morning, Panya. Pachu, Sita. Panya. Good morning, Pariye. Good morning, Pachu. Good morning, Pachu. Umudhi. Umma. Ajo. Bana rakdomo. Dua. Nadak. Hai, ikke na. Aye. Toma dilal. Ah, ikke be, da jo. Pandi dalal. Toma odu pidike, odu pidike. Odu pidike. Va. Odu pidike. Da. Nikka da kai nikka. Tomu. Va, nadak. Va, Tomu tem va. Ingre va. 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 Elegant. பதுக்கு போ. அரவுடே. வாயோ தோமு. தோம். பா. Ba, kiripuri. Apo, dari yang lu breakfast ini terkilana. Orang tu dosa bawa orang tu, yang lu mau naik terus dosa hilang kan? Apa itu daddy kula dosa. Apa, ni aku, enggine aku, ni aku kau pahamnya tera. Apa, adem, nama kita dosa bawa, urut. Adi ni mau laki, ni aku chopper le, itu pasca bala gum, sabole. Tiri malai aling guriti chop itu, adakah ini tu korcet tak kali kuningnya ana irinya bicho, adakah ini korcet pepperum, tiri uppo, apa, adosha onna awi ayin pagidi beva umba beranam idr dana italing itu adosha muram bevilia, apa idr tenis esa, namlah tiri tak kali namlah neye, nalonam anggur cicioike, pada ammal dah, abis itu nika ikena karena etto muru jilga ikalo. Pini orang nanggai cemeri, nama kita serikim, nalla virus serikim nara. Apa doske, korcik urik katya awan mengikil awat. Apa ini, ini randa amta dosha. Dengan orang ikhnya, saya pala daran doshin lagi itu kandatin dah nali. Inatap breakfast itu nala ikhnya, saya kani kira dah neta. Pida down nala dana. Motta, om putih cete. Adine korcik vegetable soup garing laki cete. Nai iye cete. Pida down nala dosha. Nalla inda paraya. Nalal taste ana, dengan mula kuri malakum upom kuri je, untuk mudi macam ni macam apa, nalal pizza boleh kuri, kalau pizza boleh, nana kita cut te itu, kaya, nalal taste a, apadu untuk nengle try je dulu, ini pada divine itu asyik, adu berde, anda paraya sabole, divine adu madi ini berde itu, motta dicet, bulsai ingest tu lah divine, divine um daddy udah bulsai gak kila, padu adicet. Nalal kati le, macam tu bawa bandu bala bandu biru tu, padu kati itu gaya. Ada anak divine dah, dosa. Pinnya, ini kita adik kita kota panan tu, naik kita. Pinnya, tomoni, saya nuri kunyi dosa, kunyi omlet tu naik kita. Ada kancera, karena awenium alapom irna tu kai cerun. Ada anak divine dah dosa. Apa, dah tomoni le dosa dah, udah ready itu, toringi nalal soft dosa. Nalal kadang korang cikai ni, awenya tu ti nambut dimutap. Apa itu kerana tu le, itu dah up tu le salted cheese anda, adat itu tanah yang tomatnya matenda kita. Apa yang ini cah cheese sup,
ഒക്കെ കൂടിയാൽ ഭാവിനകത്ത് ഇഷ്ടമാവും. ഇത് ഡിമ്പിളിനുള്ളത്, ഡിമ്പിളിനുള്ളത് ചീസും വെജിറ്റബിൾസും കൂടി ഇട്ടിട്ട് മുട്ട പൊട്ടിച്ചിട്ടിട്ടുള്ളത്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒറ്റ ദോശ മാവ് കൊണ്ട് ഒരു നാലഞ്ച് തരം ദോശ ഉണ്ടാക്കി ഞങ്ങൾ. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി മാവ് കൊണ്ട് ഞാൻ പണിയാരുണ്ടാക്കും. പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇവിടെ തോമു ഭക്ഷണമൊക്കെ കഴിച്ച് കുറുമ്പിലേക്ക് വന്നു തുടങ്ങി. എല്ലാവരോടും ഞാൻ ഡ്രസ്സ് മാറാൻ പറഞ്ഞേക്കുക, കാരണം ഞങ്ങൾ ഇന്ന് ഒന്ന് പുറത്ത് ഒരു ഔട്ടിങ്, ചെറിയ ഔട്ടിങ്. ആൻസണില്ല, ആൻസൺ ഇന്നലെ കോട്ടയത്തേക്ക് ഡിമ്പിളിനെ കൊണ്ടുപോകാൻ വന്നിട്ട് പോയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നാളെയും വരണം അവന് മദേഴ്സ് ഡേക്ക് ഡിമ്പിളിൻ്റെ ഫംഗ്ഷനുണ്ട്, അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൻസണില്ല. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് വഴിപാടുകളും കാര്യങ്ങളും ഉണ്ട്, നിങ്ങൾക്കറിയാലോ. തോമൂന് അങ്ങനെ ഇല്ലെങ്കിലും പാച്ചുവിന് കുറേ വഴിപാടുകളുണ്ട്. അപ്പോൾ രണ്ടുപേരെയും കൊണ്ട് പോവാന്നുള്ളതാണ്. അടുത്തത് പട്ടികൾക്കുള്ള, അവരുടെയും വയറ് നിറയ്ക്കണല്ലോ, അപ്പോൾ അവർക്കുള്ള ഭക്ഷണവും ഒക്കെ കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ പുറപ്പെടാനായിട്ട് നിന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 11-11:30 ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ഒരു തിക്കും തിരക്കും വേണ്ടല്ലോ, നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് വിളിക്കാന്ന് വെച്ചാൽ പോവാന്നുള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു കല്യാണമോ അങ്ങനെയൊക്കെ ആണെങ്കിലല്ലേ നമ്മൾ ആ സമയം പാലിക്കേണ്ട കാര്യമുള്ളൂ. ഇതിപ്പോൾ കുട്ടികളുടെ കുളിയും അവരുടെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മളെ പഠിക്കുള്ളൂ. അപ്പം അങ്ങനെ രാവിലത്തെ എല്ലാവരുടെയും പരിപാടികളും കഴിഞ്ഞു. അപ്പം തോമുവിനെ ഒപ്പം നിൽക്കണം, എല്ലാ കാര്യത്തിനും തോമുവിനെ ഒപ്പം നിൽക്കണം. അവനിപ്പോൾ മെയിൻ പണി എൻ്റെ ഒക്കത്തിരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്, അല്ലെങ്കിൽ മറ്റേ ഹൈ ചെയറിലിരുന്നിട്ട് കുക്കിംഗ് കാണുക, ഇതൊക്കെയാണ് അവൻ്റെ മെയിൻ പണി. താഴ്ച ഓട്ടം നോക്കിയിട്ട് ഒക്കത്ത് കയറിയിട്ട് കാഴ്ച കാണലാണ് മെയിൻ പണി. ഇവിടെ ദേ പാച്ചു ഓൾറെഡി ദേ അപ്പാപ്പൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങി. അപ്പോൾ അപ്പാപ്പനെ ടി വി കാണുകയും ചെയ്യാം, വല്ല ഫോണിൽ വല്ലതും ഉണ്ടെങ്കിലും ചെയ്യാം, അവൻ ഉറങ്ങുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ രാവിലത്തെ എല്ലാവരുടെയും പരിപാടികൾ കഴിഞ്ഞു. ഇനിയപ്പം ഞാൻ പറഞ്ഞു, ഇനി എല്ലാവരും ഡ്രസ്സ് മാറിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാനുള്ള പുറപ്പാടായി എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങളതേ പുറത്തതേ നല്ല വെയിൽ, ഇനി ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് മാറി എല്ലാവരും ഓരോ വശത്തു നിന്ന് വന്നു തുടങ്ങി. അപ്പോൾ തോമൂന് ഉറക്കത്തിൻ്റെ വാശി നല്ലോണം ഉണ്ട്, ഉറക്കക്ഷീണുണ്ട്. ഡയപ്പർ ബാഗും ഹാൻഡ് ബാഗും ഒക്കെ റെഡിയായി. ഞങ്ങൾ കാറിൻ്റെതാ കയറി ഇവിടെ ആദ്യം തീരുമാനിച്ചിട്ടുള്ളത് മാപ്രാണത്തേക്ക് പോകാനാണ്. അപ്പോൾ മാപ്രാണത്തേക്ക് പോവാ. മാപ്രാണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, അവിടെ ഒരു പള്ളിയുണ്ട് മെയിൻ റോഡിൽ. ആ പള്ളിയിൽ മെഴുകുതിരിയാണ് വഴിപാട്. അപ്പോൾ അത് ഞാൻ ബാക്കി അവിടെ ചെന്നതിന് ശേഷം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആദ്യം പോയിട്ട് ആ മെഴുകുതിരി ഏൽപ്പിക്കണം. അപ്പോൾ ഡോണിൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ജോമോൻ, ജോമോനോടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചോദിച്ചത്. മാപ്രാണം പള്ളിയുടെ അവൻ മാപ്രാണം പള്ളി ഇടവകയാണ്. അപ്പോൾ അങ്ങനെ ആ പോണ പോക്കിലാണ് ഇതാ കാണുന്നൊരു മാപ്രാണം കള്ള് ഷാപ്പ്. അപ്പോൾ ഫേമസ് കള്ള് ഷാപ്പാണ്, പണ്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് എല്ലാവരും ഉള്ളപ്പോൾ ഒന്ന് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊന്ന് ഇറങ്ങി. ഇറങ്ങി അവിടെ ചെല്ലുമ്പോൾ സത്യത്തിൽ എനിക്കും ഡിവൈനും ഒന്നും പറ്റിയതല്ല. എല്ലാവർക്കും നോയമ്പായിരുന്നു. അപ്പോൾ ഡിമ്പിള് ആഷിയുടെ വീട്ടിൽ പോയപ്പോൾ നോയമ്പ് വീടി. പിന്നീട് കൂട്ടുകാരെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു കുട്ടികളുള്ള കാരണം നിങ്ങൾ വേണമെങ്കിൽ നോയമ്പ് എടുക്കണ്ട, ഇത് 50 ദിവസം ഉണ്ടല്ലോ, ഇടയിൽ ഫംഗ്ഷൻസൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവില്ല. പക്ഷേ ഡിമ്പിളും ഡോണും ഡാഡി ഇറച്ചി മീനൊക്കെ കൂട്ടി ഞാനും ഡിവൈനും കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ അപ്പവും കൊള്ളി കടലക്കറി അപ്പം ബെസ്റ്റ് അപ്പം അവിടുത്തെ കേട്ടോ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ യാത്രയായി. അവിടെയും ഞങ്ങൾ കുറേ ഫാമിലീസിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് ജോസങ്ങളിനോട് ചോദിച്ചറിഞ്ഞിട്ടാണ് കുടിക്കഴിക്കുന്ന മാതാവിൻ്റെ പള്ളിയിലേക്ക് ഞങ്ങൾ ഇറങ്ങിയത്. കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞെന്നെങ്കിലും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അവർ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ അവർ പോയിട്ടുണ്ടായിരുന്നു, ജോസങ്ങളും മത്സാരി ആൻസൻ്റെ അങ്കിളും ആങ്കിയാണ്. അപ്പോൾ അവർ പോയിട്ട് അവർ മാപ്പും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. പിന്നെ ആ ടൂ വീലർ പോകുന്ന രണ്ട് കുട്ടികൾ ഞങ്ങൾക്ക് വഴിയിൽ വെച്ച് കിട്ടിയതാണ്. അപ്പോൾ അവർ ഞങ്ങളെ പള്ളിയിൽ അവിടെ വരെ കൊണ്ടുവന്നാക്കി തന്നിട്ട് പോയി. ഇതാണ് നമ്മളെപ്പോഴും പറയാറുള്ള കുടിക്കഴിക്കുന്ന മാതാവിൻ്റെ പള്ളി. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്താ പറയുക, ഇങ്ങനെ പുറപ്പെട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടായിരുന്നില്ല. നിങ്ങളോടൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് പാച്ചുവിനെയും തോമുവിനെയും ഒക്കെ കൊണ്ടുവന്നു. ആൻസിന് വരാൻ പറ്റില്ല, ആൻസ് 2 ദിവസം മുമ്പ് വന്നതാണ്. നമുക്ക് എന്തായാലും അകത്തേക്കൊക്കെ കയറാം. സ്ഥലം പറയാല്ലേ, തുമ്പരശ്ശേരി. അപ്പം ഇത് ശരിക്കും സെൻറ്റ് മേരീസ് ചർച്ച് തുമ്പരശ്ശേരി. കുരുക്കഴിക്കുന്ന മാതാവ് എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണില്ല. സെൻറ്റ് മേരീസ് ചർച്ച് തുമ്പരശ്ശേരി എന്നാണ്. അപ്പോൾ അങ്ങനെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പള്ളിയിലേക്ക് എത്തി. പള്ളി അങ്ങനെ എന്താ പറയുക, അത്ര വലിയ പള്ളിയൊന്നുമല്ല, പക്ഷേ ചെറിയ പള്ളി, നല്ല
ഒരു ധ്യാനകേന്ദ്രത്തിലേക്ക് കയറുന്ന ഒരു പ്രതീതിയാണ്. വളരെ സൈലൻ്റായിട്ടുള്ളൊരു പള്ളിയാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ കൂട്ടം കൂട്ടം ആൾക്കാർ വന്ന് അവർക്ക് കിട്ടിയ നന്മകൾക്ക് വേണ്ടിയിട്ട് നന്ദി പറയുക. അല്ലാണ്ട് എന്താ പറയുക, നിറച്ചാൾ ഒരു തിക്കും തിരക്കും ബഹളമുള്ള ഒരു സ്ഥലമൊന്നുമല്ല. അപ്പോൾ അവിടെ കുറേ തിരുശേഷിപ്പുകൾ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി. ഇവിടെ ചാവറ കുര്യാക്കോസ് അച്ഛൻ്റെ തിരുശേഷിപ്പ്, അന്തോണിസ് പുണ്യാളൻ്റെ തിരുശേഷിപ്പ്, പിന്നെ അൽഫോൺസ് അമ്മയുടെ അങ്ങനെ തിരുശേഷിപ്പുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊട്ട് മുത്തി അങ്ങനെ ഞങ്ങളിതേ അവിടെ തിരുശേഷിപ്പുകളൊക്കെ കണ്ട് അവിടെയൊക്കെ എന്താ പറയുക മോനെ കൊണ്ടും മുത്തിച്ച് നമ്മളും പോയി. അപ്പോൾ സാധാരണഗതിയിൽ അതാത് തിരുശേഷിപ്പ് അതാത് പള്ളികളിലാണ് കാണാറ്. ഇവിടെ വന്നപ്പോൾ എല്ലാ അതുകൊണ്ട് ഇത് അന്തോണിസ് പുണ്യാളുടെ പിന്നെ അൽഫോൺസ് അമ്മയുടെ. അപ്പം അങ്ങനെ എല്ലാവരും പോയി കണ്ടു. അവിടുന്ന് അപ്പാപ്പൻ എല്ലാ തിരുശേഷിപ്പും അച്ഛനെ കൊണ്ട് മുത്തിച്ചിട്ട് പള്ളിയിൽ മൊത്തം എല്ലാവരും അവനെ കൊണ്ട് നടന്നു. അപ്പം തോമോ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ഉറക്കമായിരുന്നു. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ തിരിച്ച് മറ്റേ പ്രാർത്ഥനകൾ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചാലും ഒക്കെ ഇങ്ങനെ അവിടെ വെച്ച് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തു. എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ആവശ്യക്കാർക്ക് പ്രാർത്ഥന ആവശ്യപ്പെടുന്നവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതെടുത്തു. അപ്പോൾ ഇതാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പള്ളിയിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരുശേഷിപ്പുകൾ പല ഒരു ആറ് പേരുടെ തിരുശേഷിപ്പുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് പോയി കുമ്പിട്ട് വന്നു. അപ്പോൾ ഇതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മാതാവിനെക്കുറിച്ച്, കുരുക്കഴിക്കുന്ന മാതാവിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണിത്. അപ്പോൾ അത് നിങ്ങൾ തന്നെ സമാധാനത്തിൽ വായിക്കുക, കാരണം എനിക്കത് പെട്ടെന്ന് വായിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മളുടെ എല്ലാ കുരുക്കുകളിൽ നിന്ന് നമ്മളെ സംരക്ഷിച്ച് നമ്മൾ മുന്നേറാൻ പരിശുദ്ധാത്മ സഹായിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാനിത് പലവട്ടം പല പ്രാർത്ഥനകളിലായിട്ട് പല ഇതിലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എന്താ പറയുക പുറത്തേക്ക് ഇറങ്ങി. തോമു നല്ല ഉറക്കമാണ്, അവന് ചൂടിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്, തീരെ പറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛനെ ഞങ്ങൾ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് അവനൊന്ന് എന്താ പറയുക ഡയപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം പള്ളിയിൽ കൊണ്ടുവന്ന് അവിടെ നടയിൽ കിടത്തി. കിടത്തി നിങ്ങൾക്കറിയാലോ നമ്മൾക്ക് കേസിൻ്റെ കാര്യം തൊട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കൃതജ്ഞതയും പറഞ്ഞു, അപേക്ഷകളും അയച്ചു. പിന്നെ എൻ്റെ മോനെ എല്ലാ കുരുക്കും അഴിച്ച് സ്വതന്ത്രനാക്കി നല്ലൊരു മോനാക്കി തന്നതിനുള്ള നന്ദി പറഞ്ഞ് അവിടെ മാതാവിൻ്റെ മുന്നിൽ ഞങ്ങളവിടെ സമർപ്പിച്ചു. അപ്പോൾ അങ്ങനെ പാച്ചു അത് ഭയങ്കര സന്തോഷമായിരുന്നു. അവൻ ഓരോന്ന് കാണുമ്പോൾ അവൻ നല്ലോണം ഉണർന്നിരുന്ന സമയത്താണ് ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റിയത്. പക്ഷെ തോമോന് ഇതൊന്നും പറ്റിയില്ല, അവൻ ഉറങ്ങിപ്പോയി. അപ്പോൾ നല്ല ചൂടുള്ള കാരണം വണ്ടിയിൽ എ സി ഇട്ടിട്ട് അവനെ ഡിവൈനും ഡോണും കൂടി പള്ളിയിൽ ജസ്റ്റ് കയറ്റി വേഗം ചെയ്ത് അങ്ങോട്ട് വിട്ടു. അതുകൊണ്ടാണ് അവരിതിൽ കാണാത്തത് കേട്ടോ. ഇനിയിപ്പോൾ അതെന്താണെന്ന് ചോദിക്കേണ്ട. അപ്പോൾ അതിനാണ് ഞാൻ മുന്നോട്ട് മുൻപോറായിട്ട് പറഞ്ഞത്. അങ്ങനെ പാച്ചുവിനെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് എല്ലാവിടത്തേക്കും കൊണ്ടുപോയി നേർച്ചയും കാര്യങ്ങളൊക്കെ ഇട്ട് സമർപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പിന്നെ നേരെ പോയി ദൗസ്യപിതാവിൻ്റെ ഒരു പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇതിൻ്റെ മുമ്പിൽ കൂടെ വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങിയില്ല, തിരിച്ച് വരുമ്പോൾ അവിടെ വന്നു. അവിടെയാണ് ഈ ഔസേപിതാവ്, ഉറങ്ങുന്ന ഔസേപിതാവ്. അവിടെ ഈ പറഞ്ഞ പോലെ അപേക്ഷയും കൃതജ്ഞതയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ അവിടേക്ക് വരുന്നതും ഞാൻ ഔസേപിതാവിനോടുള്ള കാര്യങ്ങൾ ഞാൻ ഇന്ന് വരെ അങ്ങനെ അപേക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ ഒരു അപേക്ഷ എഴുതിയിട്ടു. അപ്പോൾ നിങ്ങൾക്കായാലും എവിടെ ആയാലും അപ്പോൾ അത് അപേക്ഷ എഴുതിയിട്ടിട്ട് അതിലും മറ്റേ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട് എന്താണ് അതിൻ്റെ കാര്യം എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ആ പ്രാർത്ഥന വായിക്കാം. വിശുദ്ധ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത്, എനിക്ക് നിന്നോട് വ്യക്തിപരമായൊരു കാര്യം പറയാനുണ്ട്. വിശ്വാസപിതാവിനെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. വിശ്വാസപിതാവ് നിശബ്ദതയുടെ വ്യക്തിയാണ്. എൻ്റെ സ്വകാര്യമുറിയിൽ വിശ്വാസപിതാവിൻ്റെ ഉറങ്ങുന്ന ഒരു തിരുസ്വരൂപമുണ്ട്. വിശ്വാസപിതാവ് ഉറങ്ങുകയാണെങ്കിലും അദ്ദേഹം തിരുസഭയെ നിരന്തരം കാത്തു പരിപാലിക്കുന്നു എന്ന് നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ ജീവിതത്തിൽ എപ്പോഴെല്ലാം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെല്ലാം ഞാനൊരു വെള്ള പേപ്പറിൽ എൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എഴുതി വിശ്വാസപിതാവിൻ്റെ ഉറങ്ങുന്ന ഒരു സ്വരൂപത്തിന് താഴെ വെച്ച് പ്രാർത്ഥിച്ചു. എനിക്കറിയാം വിശുദ്ധ യൗസേപിതാവ് ഉറക്കത്തിൽ എൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ദൈവത്തോട് പ്രാർത്ഥിച്ച് സ്വപ്നം കണ്ട് പിറ്റേ ദിവസം പരിഹാരം നൽകുമെന്ന്. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ. ഇത് അർത്ഥമാക്കുന്നത് വിശുദ്ധ യൗസേപ്പിനോടുള്ള നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹാരം കാണുവാൻ പ്രാർത്ഥിക്കുക.
അപ്പോൾ നമ്മൾ ഇപ്പം മനസ്സിലായിണ്ടാവും വിചാരിക്കുക, നമ്മൾ ഈ ഉറങ്ങുന്ന ഒരു രൂപം നമ്മളുടെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾക്ക് എന്താണോ ആവശ്യം എന്നുള്ളത് ആ ആവശ്യം എഴുതിയിട്ട് ഈ തലയ്ക്കാം സബിതാവിൻ്റെ രൂപത്തിൻ്റെ അടിയിൽ വെച്ചാൽ ആ കാര്യം സാധിക്കും എന്നാണ് മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഇത് ഈ കാര്യം ഡിമ്പിൾ വേളാങ്ങണിയിൽ ഒരു 5 വർഷം മുമ്പ് പോയിട്ട് വന്നപ്പോൾ എനിക്കൊരു ചെറിയ രൂപം കൊണ്ട് തന്നിരുന്നു. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ അന്നൊക്കെ ഞാൻ അത് ഈ പറഞ്ഞ പോലെ അപേക്ഷകൾ വെക്കുകയും ഇറക്കുകയൊക്കെ ചെയ്തു. പിന്നീട് ഞാനത് മനസ്സിൽ നിന്ന് അങ്ങോട്ട് വിട്ടുപോയി. ഇവിടെ വന്നപ്പോഴാണ് വീണ്ടും ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചതും എനിക്ക് കിട്ടിയ നന്മകളെക്കുറിച്ച് ഓർത്തതും. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ആവശ്യമുള്ള അപേക്ഷ ഞാനിവിടെ അപേക്ഷപ്പെട്ടിയിൽ എഴുതിയിട്ടു. അങ്ങനെ ഞങ്ങൾ അവിടത്തെയും പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇറങ്ങി. അവിടെ ഈ പറഞ്ഞ പോലെ അപേക്ഷ എഴുതി വയ്ക്കുക, എഴുതാൻ വേണ്ടിയിട്ടുള്ള പേപ്പറും പേനയും ഉണ്ടായിരുന്നു. അതുപോലെ കൃതജ്ഞത പറയുന്ന പോലെ എന്താ പറയുക, നമ്മൾ ഒരു നന്ദി സൂചകമായിട്ട് പ്രാർത്ഥന അടിച്ചിറക്കും, അതും ഇറക്കി വെച്ച പേപ്പേഴ്സ് അവിടെ ഉണ്ടായിരുന്നു, അതിൽ നിന്നും ഞാനെടുത്തു. അങ്ങനെ പാച്ചുവിനെ അവിടെ കെടുത്തിയതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് യാത്രയായി. ഇനി പോണത് കുട്ടികളുടെ ഇപ്പോൾ എന്താ പറയുക, പള്ളിയിലേക്കുള്ള 2 യാത്രകൾ. ഒന്ന് ഇപ്പോൾ മാപ്രാണം പള്ളിയാണ്, അതിപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ചന്ദ്രാപിന്നിയിൽ ഒരു സീഷോർ ഫാമിലേക്കാണ്, ഫാം ആൻഡ് പാർക്ക്, അതാണ് ഈ സ്ഥലം. അവിടെ എന്താ പറയുക, മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ എല്ലാവരും, കുട്ടികൾ 2 പേരും. തോമുനെ എങ്ങനെയാ വെച്ചാൽ ആദ്യം ഈ ആനേനെ അതിനെയൊക്കെ കണ്ടപ്പോൾ അവന് ഭയങ്കര പേടിയാണ്, സത്യത്തിൽ ഒരു പാവം പിടിച്ചൊരു ഒരു ഭയങ്കര പേടിയാണ്. പുറത്തിറങ്ങി കഴിഞ്ഞ് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കണ്ടാൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ അവിടെ എങ്ങനെയാ വെച്ചാൽ എൻട്രി ഫീസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ആർക്കും എപ്പോഴും വരാവുന്ന ഒരു സ്ഥലമാണ്, എൻട്രി ഫീസില്ല. അവിടെ അത് പാർക്കുണ്ട്, കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റിനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ആകെ അവിടെ ഒരു പേ ചെയ്ത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ക്യാൻറ്റീൻ ഉണ്ട്, ക്യാൻറ്റീനിൽ നല്ല ചായ, നല്ല ക്ലീനാണ് അവിടെ. 10 വർഷമായി ഇത് തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു, പക്ഷെ അത്രയ്ക്കായിട്ടൊന്നും തോന്നില്ല, അത്രയും വൃത്തിയിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പാച്ചുവിനെ ഇത് കൊണ്ടുപോയ കാരണം അവനതിലെടുത്തി എല്ലാം അവിടെ ഒന്ന് ചുറ്റി നടത്തി കാണിച്ചു. അപ്പോൾ ഞങ്ങൾ സമോസയും പഴംപൊരി, നല്ല പഴംപൊരി സമോസയാണ്, നല്ല കോഫി. ഡിമ്പിള് 2 ചായ കുടിച്ചു, 2 എണ്ണം കുടിച്ചു, അതന്നെ ഡിവൈഡ് 2 കോഫി കുടിച്ചു. അങ്ങനെ അപ്പാപ്പനും മോനും പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നടന്ന് ഓരോന്ന് കാണുമായിരുന്നു. ഞങ്ങളിങ്ങനെ അവിടെ ഒതുങ്ങിയിരുന്ന് അവര് എൻജോയ് ചെയ്യേണ്ടത് നോക്കിയിരുന്നു. ഇവര് ഇതാ ബോട്ട് യാത്ര, ബോട്ടിൽ എങ്ങനെയാന്ന് വെച്ചാല് 4 പേർക്ക് കൂടിയിട്ട് ഉള്ള ഒരു ബോട്ട് യാത്രയാണ്. അവര് 3 പേരെ പോയുള്ളൂ, 100 രൂപ അത് മാത്രം കാശ് കൊടുത്ത് പോണതുള്ളൂ. പിന്നെ ആ ട്രെയിൻ യാത്രയും 30 രൂപ ഒരാൾക്ക്. അങ്ങനെ പച്ചക്കറിയില്ലടാ. അങ്ങനെ ഇവരെന്താ പറയുക, ബോട്ടിൽ പോയി മാക്സിമം എൻജോയ് ചെയ്തു. ഞങ്ങൾ കരയ്ക്ക് നിന്ന് കണ്ടു ഇവർ പോണത്. അപ്പോൾ തോമോനെ ഏതാണ്ട് ദുബായി പോയിട്ട് വരുന്ന പവറായിരുന്നു, ബോട്ടിൽ നിന്നിട്ട് ഞങ്ങളോട് കൈകൊണ്ടും കാലുകൊണ്ടും കാണിക്കുമ്പോൾ അവൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടമായി അവന്. കാരണം വീടിൻ്റെ ഉള്ളിൽ തന്നെ നിന്നിട്ട് കുറേ ദിവസങ്ങളായില്ല. അപ്പം ഞാനിപ്പോൾ ഇടയ്ക്ക് അവനെയും കൊണ്ട് പുറത്തേക്ക് പോവാം. അപ്പം ഞങ്ങൾക്ക് കയറാനുള്ള ഊഴായി ബോട്ട് ദേ, അല്ല സോറി ട്രെയിൻ ദേ വന്നു തുടങ്ങി. അപ്പോൾ ഈ ട്രെയിനിൽ കയറുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഇരുന്നിട്ട് ആ ഫാമിൻ്റെ മൊത്തം കാണാം, ഫാമ് മൊത്തം ചുറ്റി നടന്ന് കാണാം. അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ പശുവുണ്ട്, പോത്തുണ്ട്, കഴുതയുണ്ട്, കുതിരയുണ്ട്, പിന്നെ പട്ടികളുണ്ട്, അങ്ങനെ കുറേ തരം ഫാമാണ്, മീൻ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് മുഴുവൻ ചുറ്റി നടന്ന് കണ്ട് ഒരു ചെറിയ പാർക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിലായിട്ട് ഡിവൈൻ്റെ ചാനലിൽ കാണാം കേട്ടോ, കുട്ടികളുടെ കളിയും ബഹളവും. ഈ പാർക്കിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ ഡിവൈൻ്റെ വീഡിയോയിൽ കാണാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, സന്തോഷമായിട്ട് ഇറങ്ങി. കുട്ടികൾക്കൊക്കെ എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. തോമുവിനെ അവസാനമായപ്പോഴേക്കും അവൻ ഭയങ്കര ഉഷാറായിട്ടാണ്. ആദ്യത്തിലെ ചൂടിൻ്റെയാണ് തോന്നുന്നുണ്ട്, അവന് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു, കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. പിന്നെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ അവൻ ഇറങ്ങി ഓട്ടായി, ഡ്രൈവർ ഇട്ട ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അപ്പോൾ അപ്പോഴേക്കും എല്ലാവർക്കും പതുക്കെ വിശന്ന് തുടങ്ങി, കാരണം ഉച്ചയിലെ ഭക്ഷണം എനിക്ക് ഡിവൈന് ഇത്രയും ലൈറ്റായി പോയി, ബാക്കിയുള്ളവരൊക്കെ ഹെവി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കൊള്ളിയും കടലക്കറിയാണ് ഞങ്ങൾ കഴിച്ചത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങായിട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് മടക്കായി. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ കോടതിയുടെ ഇത് സെറ്റ് ഇപ്പോൾ കച്ചേരി വളപ്പിലെ കഫേ. അപ്പോൾ അവിടെ ഞങ്ങൾ ഇതേ മെനു ബോർഡ് നോക്കിയപ്പോൾ എല്ലാ നല്ല സാധനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ കയറി. അപ്പോൾ അതുവരെ രാവിലെ ഞങ്ങൾ ഇറങ്ങി റെസ്റ്റ് ചെയ്യാനായിട്ട്.
അവിടെ കയറിയിരുന്നു. തോമോല ഇരിപ്പിടമൊന്നും ഉണ്ടായിരുന്നില്ല, അവൻ്റെ കിടന്ന് ബഹളം വെച്ചു. അപ്പം ഞാൻ കുട്ടിയോട് പറഞ്ഞു കൊടുക്കായിരുന്നു, ഞാനും എൻ്റെ രണ്ടാമത്തെ ചേച്ചി, കാലിന് വയറ്റ ചേച്ചിയില്ലേ, ഞങ്ങൾ ഇങ്ങനെ സൈക്കിൾ റിക്ഷ അദ്രമാനിക്കയാണ് അന്ന് വണ്ടി ഓടിച്ചിരുന്നത്. അപ്പോൾ അദ്രമാനിക്കയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കോടതിയിലത്തെ അന്നത്തെ ഓരോ സാധനങ്ങളും അവർ ഇതിൻ്റെ ഉള്ളിൽ കഫേയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫീഡ്ബാക്കിൽ കാണുന്ന ഫ്രെയിമുകളൊക്കെ പണ്ടത്തെ ഫോട്ടോസും അവിടുത്തെ ജഡ്ജിമാരുടെയും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ പണ്ട് ഇരിഞ്ഞാലക്കുട കോടതിയിൽ വന്നവർ ഇവിടെ കയറുമ്പോൾ പഴയ ഓർമ്മ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പിസ ഷെയ്ക്കും കഴിച്ചു. പിസ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ ഞങ്ങൾക്ക് അല്ല, അവർക്ക് ഏറ്റവും ഇഷ്ടമായ പിസ ഇവിടുത്തെയാണ് കേട്ടോ. നല്ല തെൻ പിസ നിറച്ച് ചീസും പിന്നെ പനീറും മറ്റേ എന്താ പറയുക എല്ലാം ഇട്ട് നല്ല ചീസ്, നല്ല എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായ പിസയാണ് അത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദേ മാർഗദീപം മെഴുകുതിരി. ഞങ്ങളെങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ജോമോനോട് പറഞ്ഞിട്ടാണ് മെഴുകുതിരി. അപ്പോൾ അവരുടെ ഒരു കസിൻ ഉണ്ടായിരുന്നു ബിബിൻ്റെ ഫാമിലി, അപ്പോൾ അവരത് മെഴുകുതിരി വാങ്ങി വെച്ചിട്ടായിരുന്നു. ഞങ്ങളത് കളക്ട് ചെയ്ത് മാപ്രാണം പള്ളിയിലേക്ക് വന്നു. അപ്പോൾ പാച്ചുവിൻ്റെ വെയിറ്റിലാണ്, അപ്പോൾ പാച്ചു ഇപ്പോൾ 5 കിലോനായി. അപ്പോൾ 5 കിലോൻ്റെ വെയിറ്റിൽ മെഴുകുതിരി വാങ്ങി ഞങ്ങളത് അവിടെ കത്തിച്ചു. അപ്പോൾ ഈ പള്ളി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മാപ്രാണം പള്ളി പറയുന്നത് ഇരിഞ്ഞാലക്കുട റൂട്ടാണ്. നമ്മൾ ആ പള്ളിയിലെ പള്ളിയുടെ തൊട്ടടുത്ത് മാർഗദീപത്തിൻ്റെ ഒരു ഓഫീസ്. അപ്പോൾ നമ്മൾ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മൾക്ക് എന്താണോ ആവശ്യം, എത്ര വെയിറ്റാണോ അല്ലെങ്കിൽ എത്ര ഹൈറ്റാണോ അത്ര മെഴുകുതിരി അവർ നമ്മളുടെ പേരിൽ ചെയ്തു തരും. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പാച്ചുവിന് 5 കിലോ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവരുടെ വെയിറ്റിൽ ഉള്ളൊരു മെഴുകുതിരിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് ചെയ്തിട്ട് ആ കസിൻ്റെ കത്തിക്കും. അപ്പോൾ ഇതാണ് അപ്പോൾ ഇതിൽ കാണുന്ന രണ്ടെണ്ണത്തിൽ ഒരെണ്ണം വണ്ണം കുറവ് കണ്ടില്ല, അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഹൈറ്റ് വൈസ് മുടി ഉണ്ടാക്കിക്കുന്നത്. അതായത് ചില ആൾക്കാർ വഴിപാട് നേരും അസുഖങ്ങൾ മാറുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം സാധിക്കുമ്പോൾ കനം കുറഞ്ഞിട്ട് ഉയരത്തിൽ വരുന്നത്. പിന്നെ കനത്തിലുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ വെയിറ്റ് അസുഖങ്ങൾ വരുമ്പോഴോ കാര്യം സാധിക്കുമ്പോൾ. ഇപ്പോൾ എന്താ പറയുക, ഒരു 80 കിലോ ഉള്ള ഒരാൾ എൻ്റെ കിലോനിൽ മെഴുകി എത്തിക്കാം. അതായത് പണ്ട് പണ്ടല്ല ഇപ്പോഴും തുലാഭാരം ചെയ്യുന്നില്ല, അതിൻ്റെ വേറൊരു ഇതാണ് ഈ മെഴുകി. അപ്പോൾ ഇവിടെ എപ്പം നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോഴും കാണാം എന്താ പറയുക ആയിരക്കണക്കിന് തന്നെ പറയാം മെഴുകുതിരികൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ അധികം കേട്ടിട്ട് ഈ മെഴുകുതിരികൾ കണ്ടിട്ട് ഒരു എപ്പോഴും കത്തിക്കൊണ്ടിരിക്കണം തന്നെ കണ്ടേക്കണം. നമ്മൾ എവിടെ പോയാലും മെഴുകുതിരി കത്തിക്കുമ്പോൾ സാധാരണ കേടാറുണ്ട്. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാലറിയാം, ഇപ്പം ഇത്രയും കാറ്റ് വീശുമ്പോൾ അവിടുത്തെ മെഴുകുതിരിയിൽ അധികം കെട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒന്ന് രണ്ടെണ്ണം മാത്രം അവിടെ ഇവിടെയും കെട്ടിട്ടുണ്ട്. ഡിവൈനും തോമവും കൂടിയിട്ട് അത് ഓടി നടന്ന് കത്തിക്കില്ലായിരുന്നു. കാരണം എൻ്റെ തോമിന് ഇഷ്ടമാണ് മെഴുകുതിരി കത്തിക്കാൻ. അപ്പോൾ അവനെങ്ങനെയാന്ന് വെച്ചാൽ അവൻ്റെ വെയിറ്റിലൊന്നുമല്ല, അവന് വേണ്ടിയിട്ട് മെഴുകുതിരി വേറെ ഞങ്ങൾ കത്തിച്ചു. അങ്ങനെ എന്താ പറയുക, അപ്പോൾ നിങ്ങൾക്കും ആർക്കെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ അവിടെ തന്നെ തൊട്ടടുത്ത ഓഫീസ് അവിടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ ഹൈറ്റും അല്ലെങ്കിൽ വെയിറ്റിനുള്ള മെഴുകുതിരിയിട്ട് അതുമ്പോൾ തന്നെ അവർ പേരെഴുതാനുള്ള ഒരു സ്റ്റിക്കറുണ്ട്, അത് ഒട്ടിച്ച് നമ്മുടെ പ്രായവും പിന്നെ എത്ര കിലോനാന്ന് വെച്ചാൽ ആ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് മെഴുകുതിരികൾ ഉണ്ടാക്കി ഇവിടെ എത്തിച്ചു തരും. അവിടുന്ന് ജസ്റ്റ് ഓപ്പോസിറ്റാണ് കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ പാച്ചുവിൻ്റെ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ പാച്ചുവിന് വേണ്ടിയുള്ള രണ്ട് വഴിപാടാണ് ഇന്ന് ഇന്നത് ഈ ദിവസം ഈ ഞായറാഴ്ച ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് അവിടുത്തെ വിശുദ്ധ. അപ്പോൾ നിങ്ങൾക്കും ആവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് അത് നമ്മൾ എന്താ പറയുക ചോദിച്ച് വാങ്ങണം. നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും നമ്മളത് ചോദിച്ച് വാങ്ങിക്കണം. നമുക്ക് അറിഞ്ഞു തരുന്നത് വേറെ, ചോദിച്ച് വാങ്ങിക്കുന്നത് വേറെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര. ഞങ്ങളവിടെ നിന്ന് ഇനിയിപ്പോൾ വേറെ എവിടേക്കും പരിപാടി ഇല്ലാത്ത ഞങ്ങൾ വിചാരിച്ചു എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാം. എൻ്റെ തറവാട് കഴിഞ്ഞ ആഴ്ച ഡാഡിയുടെ വീട്ടിലേക്ക് ഉമ്മീനൊക്കെ അച്ഛനെ കൂട്ടി. അപ്പോൾ ഇപ്പോൾ ഇതാ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അകത്തേക്ക് ഞാൻ കയറിയിട്ടുള്ളതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ പിന്നെ ഒരു അവസരത്തിൽ നമുക്കൊന്നിച്ച് കാണാം കേട്ടോ. അവിടെ നിന്ന് ഞങ്ങളിത് ഇറങ്ങി വന്നപ്പോഴാണ് പാനീസ് ഐസ്ക്രീം ഷോപ്പ് ഉണ്ടാവുന്നത്. എല്ലാ തരം ഐസ്ക്രീമുകളും കാര്യങ്ങളും പണ്ടത്തെ ഐസ് ഫ്രൂട്ട് എന്ന് പറയുന്നു അത് ചോക്കോസിറ്റുള്ള. അപ്പോൾ അത് വാങ്ങി ഞങ്ങളിത് വീട്ടിലേക്ക് മടങ്ങി. അവിടെ നിന്ന് കഴിക്കാൻ നോക്കിയപ്പോൾ കുറേ ലേറ്റായി. തോമ മേത്തൊക്കെ ആക്കും, അല്ലാണ്ട് തന്നെ മേത്തൊക്കെ ആക്കിയിട്ട് ഡ്രസ്സൊക്കെ ഊരിയിട്ടായിരിക്കില്ല. രാത്രി ഒരു 11 മണി ആയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തി.
ശരിക്കും എല്ലാവരും ശരിക്കും ക്ഷീണിച്ചു. എന്നാലും സാരല്ല, ഒരു എന്താ പറയുക, നല്ല ഒരു ഒരു ദിവസം നമുക്ക് തന്നു ദൈവം. അപ്പോൾ അതിന് എല്ലാവരും നന്ദി പറഞ്ഞ് എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ടുള്ള. അപ്പം അങ്ങനെ പാച്ചു കുളിയൊക്കെ കഴിഞ്ഞ് അവനുറങ്ങാനുള്ള എല്ലാ പുറപ്പാടുമായി. പിന്നെ ഞങ്ങളൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങട്ടെ. അപ്പം ഞങ്ങളൊക്കെ എന്താ പറയുക, ഒരു കഴിക്കുന്ന മാതാവിനോട് പ്രാർത്ഥിക്കുക, മാപ്രാണം പള്ളിയിൽ പ്രാർത്ഥിക്കുക. അപ്പം എല്ലാ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മാതാവ് സാധിച്ചു തരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ ഒരു ഞായറാഴ്ച നമുക്ക് ഏറ്റവും ഭംഗിയിൽ തന്ന ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അതുവരേക്ക് ബൈ.